അച്ഛാ നമസ്കാരം. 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 ഇവിടേക്ക് കടന്നു വരുമ്പോൾ വലിയൊരു റീഡിംഗ് റൂം കാണുന്നുണ്ട്. നിറയെ പുസ്തകങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒപ്പം ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കുറേ DVD കൾ CD കൾ എല്ലാം കാണുന്നുണ്ട്. ഇതെന്താണിത്? എൻ്റെ സിനിമാ ശേഖരമാണിത്. എനിക്ക് സിനിമയിൽ വളരെ താല്പര്യമുള്ളതാണ്. ഞാൻ പല യൂണിവേഴ്സിറ്റികളിൽ ചലച്ചിത്ര ആസ്വാദന കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ചലച്ചിത്ര സാക്ഷരത എന്ന് പറഞ്ഞൊരു കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ചലച്ചിത്രം ഒരു കല എന്ന രീതിയിലുള്ള കോഴ്സ്, അങ്ങനെ കമ്മ്യൂണിക്കേഷൻ അങ്ങനെയുള്ള കോഴ്സുകൾ പഠിപ്പിക്കുന്നതിന് താല്പര്യമുള്ളതുകൊണ്ട് അതിന് അനുബന്ധമായിട്ട് ഞാൻ കാലാകാലങ്ങളിലായിട്ട് ഇങ്ങനെ ശേഖരിച്ച വേൾഡ് ക്ലാസിക് സിനിമകളുടെ ഒരു ശേഖരമാണിത്. ഇതിൽ ഏകദേശം ഒരു 15,000-ത്തോളം സിനിമകൾ കളക്ഷനുണ്ട്. 15,000 സിനിമകൾ. ഇത് ഏത് ഭാഷയിലുള്ള ചിത്രങ്ങളാണ്? എല്ലാ ഭാഷകളും തന്നെ, ഇറ്റാലിയൻ, ജർമ്മൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷും ഹോളിവുഡ്, മലയാളത്തിലെ പഴയകാല സിനിമകളെല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ വൈദികര് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കന്മാരൊക്കെ ഒരിക്കലും സിനിമനെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. നീ സിനിമ കണ്ടിങ്ങനെ നശിച്ച് നടന്നോളാന്ന് പറയാറുണ്ട്. പക്ഷെ അച്ഛനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഒരു അച്ഛൻ പറയുകയാണ് നിങ്ങൾ സിനിമ കാണണം എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ 15,000-ത്തോളം സിനിമകൾക്കിടെ കളക്ഷനും ശേഖരമുണ്ട്. എന്താ ശരിക്കും ഇതുപോലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം? എന്നെ സിനിമകൾ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിത വീക്ഷണത്തെ, മൂല്യങ്ങളെ ഒക്കെ സിനിമ കണ്ട് ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് സിനിമ വീണ്ടും വീണ്ടും കാണുക, അതിനെക്കുറിച്ച് അറിയുക, പഠിക്കുക, അതെങ്ങനെ വിമർശിക്കണം, ആസ്വദിക്കുക, ഞാൻ തന്നെത്താനെ പഠിക്കാൻ തുടങ്ങി. പിന്നീട് യൂണിവേഴ്സിറ്റി ഡോക്ടർ പ്രോഗ്രാമിനൊക്കെ പഠിക്കുമ്പോൾ ഞാൻ അവിടെ ഓപ്ഷണൽ കോഴ്സുകൾ യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സും പഠിപ്പിക്കും. ഞാനത് എൻ്റെ താല്പര്യത്തിൻ്റെ പേരിൽ റിക്വയർമെൻ്റ് ഒന്നും ആയിരുന്നില്ല, പോയി പഠിക്കുമായിരുന്നു. അങ്ങനെ ആ പ്രൊഫസറിന് എൻ്റെ താല്പര്യം കണ്ടുകൊണ്ട് പുള്ളി റിട്ടയർ ചെയ്തപ്പോൾ ആ കോഴ്സ് പഠിപ്പിക്കാൻ തന്നെ എന്നോട് ആവശ്യപ്പെട്ടു. എനിക്ക് അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഒരുപാട് ചലച്ചിത്ര ആസ്വാദന കോഴ്സുകൾ നടത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്. പിന്നെ രണ്ടാമത് ചോദിച്ച ചോദ്യം, നമ്മുടെ ഇന്ന് കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ട്. സിനിമകളും നമുക്ക് കാണാം, ഉപയോഗിക്കണം, നിശ്ചയമായിട്ടും പഠിക്കണം, പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് ഒരുപാട് റിസർച്ച് നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് സിനിമ എന്ന് പറയുന്നത്. അതായത് സിനിമ വെറും ഒരു വിനോദമല്ല, മനുഷ്യനെ രൂപപ്പെടുത്തുന്ന, ജീവിത വീക്ഷണം നൽകുന്ന, മൂല്യങ്ങൾ നൽകുന്ന ഒരു ദൃശ്യ ഭാഷയാണ്, ദൃശ്യ ശ്രാവ്യ ഭാഷയാണ് സിനിമ. വേൾഡ് ക്ലാസിക്സ് കാണുക എന്ന് പറയുന്ന ഒരു ധ്യാനം പോലെയാണ്. കഴിഞ്ഞ ഒരു 28 വർഷമായിട്ട് നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ഫെസ്റ്റിവലിന് പോകുന്ന ഒരാളാണ്, നമ്മുടെ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ. എനിക്ക് ആ ഫെസ്റ്റിവലിന് പോകുമ്പോഴേക്കും ഞാനൊരു ധ്യാനം നടത്തുന്ന ഒരു അനുഭവം എനിക്ക്. അതായത് ലോകരാഷ്ട്രങ്ങൾ ഏതാണ്ട് ചിലപ്പോൾ 10-ഉം 180-ഉം ഒക്കെ രാജ്യങ്ങളിൽ നിന്നും ഉള്ള സിനിമകളാണ് അവിടെ വരുന്നത്. തിരുവനന്തപുരത്ത് ഏതാണ്ട് 10-15 തിയേറ്ററുകളിൽ രാവിലെ 9 മണി തൊട്ട് രാത്രി 12 മണി വരെ സ്ഥിരം സ്ക്രീനിങ് നടക്കുകയാണ്. 200-300 സിനിമകളാണ് അവരവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് എത്ര കണ്ടാലും ഒരു 5 എണ്ണേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കഴിഞ്ഞ 28 വർഷവും ഞാനിത് 1 വർഷം മാത്രമേ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. അതെന്നെ എന്തുമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്, ഞാൻ എന്തുമാത്രം ടയറിംഗ് ആണത്. പക്ഷേ എനിക്ക് ഒരുപാട് ഒരു ഭ്രാന്ത് പോലെ നമ്മൾ കാണുമായിരുന്നത്. ഇപ്പോൾ ഇതെല്ലാം കിട്ടാൻ തുടങ്ങി, മറ്റൊരു നെറ്റിലൂടെയൊക്കെ കാണാം. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ ഫെസ്റ്റിവലിനും ഇനി പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നിശ്ചയമായിട്ടും ഇതൊരു വിനോദം മാത്രമല്ല, ഇത് കാണേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. സിനിമയെ പല വിധത്തിലാണ് കാണാൻ ഞാൻ പഠിപ്പിക്കുന്നത്. ഒന്ന്, സിനിമ ഒരു ആശയവിനിമയ മാധ്യമം എന്ന രീതിയിൽ ഒരു കോഴ്സ്, സിനിമ ആസ് എ ഫോം ഓഫ് കമ്മ്യൂണിക്കേഷൻ. രണ്ടാമത്തേത് സിനിമ ആസ് എൻ ആർട്ട് ഫോം, അതൊരു കോഴ്സാണ്. മൂന്നാമത്തേത് സിനിമയും മൂല്യങ്ങളും. And then I have also designed a retreat program called Praying with Movies. അതും സെലക്റ്റഡ് ആയിട്ടുള്ള സിനിമകൾ കാണുക, അതും നമ്മുടെ ജീവിത മൂല്യങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുക, കാണുക, അനലൈസ് ചെയ്ത് ആസ്വദിക്കുക എന്നുള്ള ഒരു അത് പ്രത്യേക ഒരു കോഴ്സാണ്. ഞാൻ അതിന് കൊടുക്കുന്ന മൂവീസ് ആ സാക്രമെൻ്റ് എന്നാണ് ഞാൻ അതിന് കൊടുക്കുന്ന ടൈറ്റില്. സെമിനാറുകളിലും കോളേജുകളിലൊക്കെ കൊടുക്കുന്നതാണ്. വളരെ താല്പര്യമുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇന്ന് ഒരുപാട് ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാക്ഷരതയിലേക്ക് മനുഷ്യർ വളരുന്നുണ്ട്. അതൊരു തൃപ്തി നൽകുന്നൊരു കാര്യമാണ്. അങ്ങനെ കാലാകാലങ്ങളായിട്ട് ശേഖരിച്ചൊരു അതാണ്. ഞാനിപ്പോൾ ഇതെല്ലാം നമ്മുടെ കാലാവസ്ഥയിൽ പലപ്പോഴും പൂപ്പൽ പിടിച്ചൊക്കെ പോവുകയാണ്. അതുകൊണ്ട് ഞാനത് ഡിജിറ്റൈസ് ചെയ്തിട്ട് പല ഹാർഡ് ഡിസ്കിലായിട്ട് ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം 15,000-ത്തോളം സിനിമകൾ ഡിജിറ്റൽ ഫോമിൽ എൻ്റെ ഹാർഡ് ഡിസ്കിൽ ഇപ്പോൾ ഉണ്ട്. ഇത് എത്ര വർഷത്തെ ഒരു സമ്പാദ്യമാണ് ശരിക്കും? ഇത് ഇതിപ്പോൾ ഒരു 10-20 വർഷത്തെ. 20 വർഷം. എത്ര ഭാഷകളുണ്ടാവും? യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയായിരുന്നു. അപ്പം അന്ന് ഈ പറഞ്ഞ DVD ഒന്നുമല്ല, പണ്ടൊക്കെ കേട്ടിട്ടില്ലേ വീഡിയോ കാസറ്റ്സ്.
അപ്പോൾ ഞാൻ അന്ന് പോരുമ്പോൾ ഈ യൂണിവേഴ്സിറ്റി എനിക്ക് ഒരുപാട് കാസറ്റുകൾ സമ്മാനമായിട്ടുണ്ട്. ഞാൻ മുഴുവൻ ഷിപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. കോട്ടയത്ത് ഒരു ഫിലിം ലൈബ്രറി തുടങ്ങി അധികം 2000 വന്ന് ഒരുപാട് ആൾക്കാർ വന്ന് സിനിമകൾ കാണുകയും ഉപയോഗിക്കുകയും ചെയ്യും. ബോബി സഞ്ജയ് ഒക്കെ ഇന്നത്തെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സില്ലേ, അവരവിടുത്തെ സ്ഥിരം ഇതാണ് ക്ലയൻസ് ആയിരുന്നു. അവർ വന്ന് സിനിമ എടുത്തുകൊണ്ട് പോകും, കാണും. അവരിപ്പോഴും വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് പറയാറുണ്ട്. അന്നൊന്നും ഈ സിനിമകളൊന്നും കാണാൻ കിട്ടാനില്ലായിരുന്നു. നമ്മുടെ റോഷൻ ആൻഡ്രൂ ഫോർ എക്സാമ്പിൾ എറണാകുളത്തുനിന്ന് വന്ന് ഉള്ളി സിനിമകളെടുത്തുകൊണ്ട് പോകും, കാണും. അവർ ഈ സിനിമകളെല്ലാം ക്ലാസിക് സിനിമകൾ എടുത്തുകൊണ്ട് പോയി കാണും. അവർക്ക് വലിയ ഇതായിരുന്നു. ഞങ്ങളവിടെ ഒന്ന് രണ്ട് ഫിലിം ഫെസ്റ്റിവൽ നടത്തിയിട്ടുണ്ട് കോട്ടയത്തെ. അന്നില്ലാത്ത സിനിമകൾ പുറത്തുനിന്ന് കൊണ്ടുവന്നത്, ഇവിടെ ഹോളിവുഡ് സിനിമകളൊക്കെ 2000s കൂടിയിട്ടൊക്കെയാണ് നമ്മൾ നെറ്റ് വഴി. പിന്നീടാണ് DVDs ആകാൻ തുടങ്ങുന്നത്. ഈ ഡെന്നിസ് മരിച്ചുപോയ ഡെന്നിസ് ജോസഫ് എൻ്റെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നു ഫിലിം ലൈബ്രറിയുടെ. അവിടത്തെ കൊണ്ടുവന്ന സിനിമകൾ അദ്ദേഹം എന്നോട് പറഞ്ഞ് ഞാനിപ്പോൾ ഓർക്കുന്നു. അവിടുന്ന് കൊണ്ടുവന്ന സിനിമകളെല്ലാം ഈ NTSC സിസ്റ്റമാണ്, വീഡിയോ കാസറ്റ്. നമ്മുടെ ഇവിടുത്തെ പാൽ സിസ്റ്റമാണല്ലോ, അത് പ്ലേ ചെയ്യാനൊരു പ്രത്യേക ഒരു വീഡിയോ പ്ലെയർ വേണം, വീഡിയോ പ്ലേ ചെയ്യാനായിട്ട്. അദ്ദേഹം 3 വീഡിയോ പ്ലെയർ വാങ്ങിച്ചു, കേടാവും വീണ്ടും കാണാൻ വേണ്ടിയിട്ട്. അദ്ദേഹം തന്നെ ഉണ്ട് പറഞ്ഞത്, ഈ സിനിമകളോടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനിവേശം കാണുന്നത് എല്ലാം ക്ലാസിക് സിനിമകളാണ്. അന്നൊന്നും ഇത് അവൈലബിളാണ്, ഇന്നതെല്ലാം അവൈലബിളാണ്. അതോടുകൂടിയിട്ട് അങ്ങനെ ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ തന്മയയിലെയും ഫിലിം ലൈബ്രറി. അങ്ങനെയാണ് പിന്നീട് ഞാനിതെല്ലാം ഡിജിറ്റൈസ് ചെയ്യാൻ തുടങ്ങിയത്, പൂപ്പൽ പിടിച്ചു പോകുന്നുണ്ട്. അങ്ങനെയാണ് ഒരു 10,000-15,000 സിനിമകൾ ഇപ്പം എൻ്റെ ശേഖരത്തിലുണ്ട്. ഞാൻ കോട്ടയത്ത് തന്മയ മീഡിയ സെൻറ്ററിലാണ് തുടങ്ങുന്നത്. അവിടെ ഒരു 16 വർഷത്തോളം ഞാനവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അവിടുന്ന് ട്രാൻസ്ഫറായി മാറി, കുറച്ച് നാളുകൾ വിദേശത്തൂടെയൊക്കെ പഠിപ്പിച്ച് നടന്നു. പിന്നീട് ഞാൻ വന്നു ചേരുന്നത് കാഞ്ഞിരപ്പള്ളിയിൽ സമന്വയ എന്ന് പറയുന്ന ജെസ്യൂട്ട് ഹൗസിലാണ്. അവിടെയാണ് ഇങ്ങനെയുള്ള സിനിമകളും എൻ്റെ പേഴ്സണലായിട്ടുള്ള പുസ്തകങ്ങളുമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തു. എൻ്റെ വർക്ക് പഴയത് തന്നെ തുടരുന്നു. ഇതൊരു സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു സ്ഥാപനമാണ്, AKJM സ്കൂൾ എന്ന് പറഞ്ഞു കൊണ്ടിട്ട്. ഞാനിവിടെ താമസിക്കുന്നു. ഇങ്ങനെയുള്ള പല കോഴ്സുകൾക്കും മറ്റുള്ള പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് താല്പര്യമുള്ളവർ വന്ന് സിനിമകളെടുത്തുകൊണ്ട് പോയി കാണാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സിനിമകളെല്ലാം തന്നെ അവൈലബിളാണ് നെറ്റിലൂടെയൊക്കെ. പക്ഷേ അന്ന് ഒരു 2000 തൊട്ട് 2015 വരെ ഈ സിനിമകളൊന്നും കെട്ടുകളിപ്പോഴുമില്ല, അത്രയ്ക്ക് റയറായിട്ടുള്ള ഒരു സിനിമാ ശേഖരമായിരുന്നതേ. അപ്പോൾ ഈ ബോബി സഞ്ജയൊക്കെ ഇഷ്ടം പോലെ കോട്ടയത്ത്. ഇത് എത്ര ഭാഷകൾക്കുള്ള സിനിമകളുണ്ടെന്ന് പറഞ്ഞു? എന്തോ എത്ര ഭാഷകളുണ്ട് നിലവിൽ? പല രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമ, എൻ്റെ എനിക്ക് തോന്നുന്ന ഒരു 10-20 ഭാഷകളുള്ള സിനിമകളുണ്ട്. കൊറിയൻ സിനിമകളുണ്ട്, ജാപ്പനീസ് സിനിമകളുണ്ട്, ജർമ്മൻ സിനിമകളുണ്ട്, പാകിസ്ഥാൻ സിനിമകളുണ്ട്, പിന്നെ ഹോളിവുഡ് സിനിമകൾ, ഇംഗ്ലീഷ്, ഇറ്റാലിയൻ സിനിമകളുണ്ട്, പിന്നെ ബ്രിട്ടീഷ്, UK പോലീസ് സിനിമകൾ, ഓസ്ട്രേലിയ, അങ്ങനെ പല രാജ്യങ്ങൾ. ഇത്രമാത്രം സിനിമകളെ പറ്റി നമ്മൾ പഠിക്കുകയും അതുപോലെ കളക്ഷനുകൾ ഉണ്ടാക്കുകയും ചെയ്തു. നമ്മൾ സിനിമയിലെ അതുപോലെ അഗാധമായി പ്രണയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിട്ടില്ല എന്തെങ്കിലും ഒരു സിനിമ ചെയ്യണമെന്ന്, അങ്ങനെ അച്ഛന് തോന്നിയിട്ടുണ്ടോ? നിശ്ചയമായിട്ടുണ്ട്, പലരോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട് സത്യത്തിൽ. പക്ഷേ അതൊരു വലിയ ബിസിനസ്സിൻ്റെ ഭാഗമാണല്ലോ, ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കണം, പിന്നെ അതൊരു പ്രൊഫഷനായിട്ട് അല്ലെങ്കിൽ കടന്നു ചെല്ലണം. എനിക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി എന്ന് പറയുന്നതിൽ താല്പര്യമുള്ള ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് പരിശീലനം കൊടുക്കുക, നമ്മുടെ ടേസ്റ്റും കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കുക, പിന്നെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാൻ കൊച്ചു സിനിമകൾ ചെയ്യാറുണ്ട്. അത് എൻ്റെ സെമിനാറുകൾക്ക് വേണ്ടിയിട്ടും പിന്നെ എന്താണ് ധ്യാന പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു 10-30 കൊച്ചു ഷോർട്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അത് കവിതകളാണ്, മെഡിറ്റേഷൻസാണ്, പാരബിൾസാണ്, അങ്ങനെ പല ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒരു വ്യക്തിപരമായ താല്പര്യത്തിന് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. സത്യത്തിൽ ആരെങ്കിലും കാശ് മുടക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ട് എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു കാര്യമാണ് അവരുടെ സിനിമാ സംവിധാനം. അതൊക്കെ വലിയ ബിസിനസ്സാണിന്ന്. മാത്രമല്ല ഇന്നിപ്പോൾ ഒരുപാട് ആൾക്കാർ, വിദ്യാർത്ഥികളൊക്കെ സിനിമകളിൽ കടന്നു വന്നു, വലിയ ചിലവൊന്നും ഇല്ലാതെ ചെയ്യാൻ സാധിക്കും. സിനിമകൾ പണ്ടത്തെ പോലെ വലിയ ബിസിനസ്സൊന്നും അല്ല. എന്തായാലും ഇത്തരത്തിലൊരു വലിയൊരു ശേഖരം കാണാനും അങ്ങനെ പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഓ, താങ്ക് യു വെരി മച്ച് ഫോർ കമ്മിങ്. ആൻഡ് ഇങ്ങനെയുള്ളത് അറിയുക, ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, പലരും എന്നെ അന്വേഷിച്ച് ഈ സിനിമ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വരാറുണ്ട്. കാഴ്ച എന്ന് പറയുന്ന ബ്ലസ്സിയുടെ ഒരു സിനിമ അറിയാം, അതൊരു സിനിമ പ്രൊജക്ഷനിസ്റ്റിൻ്റെ കഥയാണ്. അന്ന് ആ സിനിമ ഇപ്പോൾ ബാറ്റിൽ ഷിപ്പ് പട്ടം എന്ന് പറഞ്ഞൊരു ക്ലാസിക് സിനിമ അന്ന് കേരളത്തിൽ ആരുടെ കയ്യിലും അതില്ല. ഞാൻ അമേരിക്കയിൽ നിന്ന് പഠനം കഴിഞ്ഞ് വന്ന വർഷമാണത്.
ഞാനിപ്പോഴും ഓർക്കുന്ന ബ്ലസ്സി അന്ന് രാത്രിയിൽ പാതിരായ്ക്ക് ഒരു ടാക്സി ഡ്രൈവറെ വിട്ട് ഈ ബാറ്റിൽ ഷിപ്പ് പട്ടംകിൻ എന്നുള്ള സിനിമ എടുത്തു കൊണ്ടുപോയി. ആ അതിൽ കാണിക്കുന്ന അതിൻ്റെ അകത്ത് ഒരു ചെറിയ സെഗ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അത് തന്മയ മീഡിയസിലെ എൻ്റെ സിനിമയായിരുന്നു. അതൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അതായത് ബാറ്റിൽഷിപ്പ് പട്ടംകിൻ എന്ന് പറയുന്നത് മൊണ്ടാഷ് അല്ലെങ്കിൽ മീഡിയ ഫിലിം എഡിറ്റിങ്ങിൻ്റെ ഒരു ശാസ്ത്രീയ വശം ആദ്യമായിട്ട് രൂപപ്പെടുത്തിയ ഒരു സിനിമയാണ്. എനിക്കൊന്ന് 1924 25 ഇറങ്ങിയ ഒരു സിനിമയാണ്, റഷ്യൻ സിനിമയാണ്. അത് ആ സിനിമ കാണാൻ കിട്ടാനില്ലായിരുന്നു. അതിൻ്റെ അകത്ത് മമ്മൂട്ടിയാണ് നായകൻ. ഒരു പ്രൊജക്ഷൻസിൻ്റെ കഥയാണ്. അദ്ദേഹം ഇങ്ങനെ സിനിമകൾ, ക്ലാസിക് സിനിമകൾ കൊണ്ടുവന്ന് നാട്ടുകാരെ കാണിക്കുക, ഗ്രാമീണരെ കാണിക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ചെറിയ ശകലം ഈ വിളിച്ച് കാണിക്കണമായിരുന്നു. അപ്പോൾ അത് അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് ആരോ പറഞ്ഞു എൻ്റെ ഈ സിനിമ കോട്ടയത്തുണ്ടെന്ന് വന്നു. അങ്ങനെ വന്നു പുള്ളി രണ്ട് ദിവസം കൊണ്ട് അത് തിരിച്ചു കൊണ്ടേ തന്നു. കാരണം അന്നത് അത്ര റെയറായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഒപ്പം സിനിമകളെ പറ്റി ധാരാളം വായിക്കുകയും അതുപോലെ സിനിമേനെ സംബന്ധിച്ചുള്ള ഒരുപാട് പുസ്തകങ്ങളും കളക്ട് ചെയ്യുന്നുണ്ട്. സിനിമ സംബന്ധമായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഒരു 100-150 പുസ്തകം സിനിമ സംബന്ധമായിട്ട് തന്നെയുണ്ട് എൻ്റെ കയ്യിൽ. നിലവിൽ ഇപ്പോൾ നമ്മുടെ പുതുതലമുറ പല രീതിയിലും ഇപ്പോൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ശരിക്കും ഈ സിനിമ സംബന്ധിച്ചുള്ള രീതിയിൽ ഈ പുതുതലമുറയോട് എന്താ പറയാനുള്ളത്? എനിക്ക് അവരോട് പറയാനുള്ളത് ഇതും നമുക്ക് നിശ്ചയമായിട്ടും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കമ്മിറ്റഡ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ്. ഞാൻ കോട്ടയത്ത് ഈ സ്ഥാപനം തുടങ്ങുമ്പോഴേക്കും പലപ്പോഴും ആൾക്കാർ സ്റ്റുഡൻസ് അവിടെ കോളേജ് വിദ്യാർത്ഥികൾ വരും. അവർക്ക് ഈ സിനിമയുടെ ഒരു ഉൽപ്പത്തി അഭിനിവേശമുണ്ട്. അതിൽ ഒരു നൈസർഗികമായിട്ടുള്ളൊരു മാസ്മരികതയുണ്ടല്ലോ അതിൽ. അപ്പോൾ അവർക്കൊക്കെ ഓവർ നൈറ്റ് ഒന്നെങ്കിൽ സംവിധായകനാകണം അല്ലെങ്കിൽ നടനാകണം, ഫോട്ടോഗ്രാഫർ ആകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് വളരെ കമ്മിറ്റ്മെൻ്റുള്ള പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഈ പറയുന്ന മോഹൻലാലും മമ്മൂട്ടിയുള്ള നടന്മാർ അല്ലെങ്കിൽ സിനിമ സംവിധാനം ചെയ്യുന്ന ഈ റോഷന അങ്ങനെയുള്ളവരൊക്കെ ഓരോ കാലാകാലങ്ങളിൽ പഠിച്ച് അന്വേഷിച്ച് ഒരുപാട് നല്ല സിനിമകൾ കണ്ടാണ് അവരുടെ ടേസ്റ്റ് വളർത്തിയെടുത്തത്. ഇന്നത്തെ തലമുറ അതിന് തയ്യാറല്ല. അവർക്ക് ഇൻസ്റ്റൻ്റായിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷൻ വേണം, ഇൻസ്റ്റൻ്റായിട്ടുള്ള ജോയ് വേണം, ആൻഡ് ദെൻ യുനോ പോപ്പുലർ ആകണം, പ്രശസ്തി മാത്രമാണ് അവർ അന്വേഷിക്കുന്നത്. ഇതൊരു കലയാണെന്നും ആ കലയ്ക്കും കലയിലേക്ക് നമുക്ക് കമ്മിറ്റ് ചെയ്യാമെന്നും മറ്റെല്ലാ മേഖലകളെ പോലെ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ്. ഇതിലൂടെ വേണമെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് മനുഷ്യരെ സ്വാധീനിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് പങ്കുവയ്ക്കാൻ. കാരണം എനിക്ക് ഞാൻ ഇവരുടെയൊക്കെ പ്രൈവറ്റ് ജീവിതത്തെക്കുറിച്ചും ഒക്കെ ഇപ്പോൾ വായിക്കും. ഇപ്പോൾ പ്രശസ്തനായിട്ടുള്ള നടന്മാരെക്കുറിച്ചും, പുറശ്ശാമിയുടെ മരിച്ചുപോയ നമ്മുടെ നെടുപൂടി വീണു, പിന്നെ ഈ ഇന്നസെൻ്റൊക്കെ, അവരുടെയൊക്കെ ആദ്യകാലങ്ങളിലെ ആ യാത്രയൊക്കെ കഴിഞ്ഞാൽ അവരുടെ ആ ഭ്രാന്താണ് അവർ. എന്നിട്ട് അവരിത് പഠിച്ചു, ആ പഠനത്തിലൂടെ അവർ വളർന്നു. ആ ഒരു കമ്മിറ്റ്മെൻറ്റിന് ഇന്നത്തെ പുതിയ തലമുറ തയ്യാറല്ല. ഈ പറയുന്ന മോഹൻലാലും മമ്മൂട്ടിയൊക്കെ, മമ്മൂട്ടിയുടെ ഒക്കെ ഇൻ്റർവ്യൂ വായിച്ച് നമുക്കറിയാം 10-500 ഒക്കെ രൂപയായി തുടങ്ങിയതാണ് അവരുടെ പ്രൊഫഷൻ. ഇന്ന് അവർ ഏത് തലത്തിലിരിക്കും, അത് ഓവർനൈറ്റ് സംഭവിച്ചല്ല. അവർ ഞാൻ മമ്മൂട്ടി ഉപയോഗിക്കുന്ന ഒരു പദം ഞാൻ ഇപ്പോൾ ഓർക്കുന്നത്, എനിക്കിതൊരു ഭ്രാന്തം എന്ന് പറയും. എനിക്കിതൊരു ഇതുവരെ എനിക്ക് തൃപ്തിയായിട്ടില്ല. അതൊരു ഒരു പാഷനാണതേ. ആ പാഷനുള്ളവരെ കലയെ വളർത്തുകൊള്ളു, മനസ്സിലായി? അങ്ങനെ ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ യുവതലമുറയ്ക്ക് അതിന് താല്പര്യമില്ല. അവർക്ക് ഓവർനൈറ്റ് ഒരു എന്തെങ്കിലുമൊക്കെ കഴിച്ച് കൂട്ടി ചെയ്തിട്ടൊരു സിനിമ ഉണ്ടാകണം, പോപ്പുലറാകണം, സിനിമാ താരങ്ങളോടൊപ്പം നിന്നിട്ട് പടമെടുക്കണം. അതൊക്കെ അതിൻ്റെ ഫ്രിഞ്ച് ബെനഫിറ്റോ വളരെ ചീപ്പായൊരു ഇതാണ്. കല അഭിരുചി എന്നൊക്കെ പറയുന്നത് വളർത്തിയെടുക്കേണ്ട ഒരു കാരണം, അതൊരു കൾച്ചറാണ്. ഈ കൾച്ചർ എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ മാത്രമല്ലല്ലോ, ആസ്വാദനം, വിമർശനം, പഠനം, ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് ഒരു സിനിമ സംസ്കാരം ഉണ്ടാകുന്നത്. അല്ലാതെ സിനിമ ആഴ്ചയിലാഴ്ച കഴിഞ്ഞ വർഷം തന്നെ ആണ്ട് 10-70 സിനിമകൾ ഇപ്പോൾ ഈ വർഷം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത് പലതും ഒന്നിനും കൊള്ളില്ല, പക്ഷെ വേറെ പലതും നല്ലതുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളുടെ കമ്മിറ്റ്മെൻറ്റും അഭിരുചിയും ഒക്കെയാണ് അവരെ ആ തലത്തിലേക്ക് കൊണ്ടുവന്നതേ. ആ വിധത്തിലൊരു ഒരു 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 ചെറിയ നിർദ്ദേശമാണ് എനിക്ക് അവർക്ക് കൊടുക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ കോഴ്സുകളിലും പറയുന്ന ഇതാണ്, ഈ സിനിമാ താരങ്ങളുടെ ഷൂട്ടിംഗ് സൈറ്റിൽ പോയി ഇടിയും കൊണ്ട് ഇവിടെ മണിക്കൂറുകളോളം നിന്ന് സമയം കഴിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പറും വാങ്ങിച്ച് അവരോടൊപ്പം പടമെടുത്ത് നിൽക്കുന്ന അല്ല സിനിമ സംസ്കാരം എന്ന് പറയുന്നത് സിനിമയെക്കുറിച്ചുള്ളത്. മറിച്ച് അവരുടെ ഒരു നല്ല സിനിമ എടുത്ത് പഠിക്കുക, ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുവാനായിട്ട് അവരുപയോഗിച്ചിരിക്കുന്ന ടെക്നിക്കുകൾ എന്തൊക്കെയാണ്, അവരുടെ കമ്മിറ്റ്മെൻ്റ് എന്താണ്, അത് പഠിക്കാനായിട്ടും അങ്ങനെ ഒരു ഡെഡിക്കേഷൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് യഥാർത്ഥത്തിലുള്ള താരാരാധനയാണ്. അങ്ങനെ ഒരു താരാധന വേണം. അത് അത് എല്ലാ മണ്ഡലത്തിലും നമുക്കുണ്ടാവണം, സിനിമയിൽ മാത്രമല്ല ഉണ്ടാകേണ്ടത്. അപ്പോൾ ഈ താരാരാധന എന്ന് പറയുന്നത് അത് തന്നെ മോശമായൊരു കാര്യമൊന്നുമല്ല. പക്ഷേ അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും താരാരാധകരാണ്.
ഏതൊരു മണ്ഡത്തിൽ ഹാർഡ് വർക്ക് ചെയ്ത് ശോഭിക്കുന്ന ആൾക്കാരോട് നമുക്ക് എല്ലാവർക്കും ഒരു പ്രത്യേകമായ ആരാധന, അതിനൊരു തെറ്റുമില്ല, എല്ലാ മണ്ഡലത്തിലും ഉണ്ടാകണം. പക്ഷേ സിനിമയിൽ ഇന്ന് കാണുന്നത് എന്താണ്, വളരെ ചീപ്പായ ഒരു സംസ്കാരം വളർത്തിയെടുക്കുന്നു, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന മറ്റ് മാധ്യമങ്ങളുമുണ്ട്. ഒരു സിനിമാതായ ഒന്നോ രണ്ടോ സിനിമകൾ കൊച്ചു വേഷം സിനിമ അവരെ ഓവർനൈറ്റ് താരമാകുകയാണ്, എന്നിട്ട് അവരിതേക്കുറിച്ച് പഠിക്കുകയോ ഒരു വാക്ക് പറയാനായിട്ടൊന്നും തയ്യാറാകുന്നില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് അവരെ നമ്മൾ ആരാധിക്കാനായിട്ടും ബഹുമാനിക്കാനും കൂടി പഠിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള ഹീറോ വർഷിപ്പ്, താരാരാധന എന്നൊക്കെ പറയുന്നത്.